വാട്സ്ആപ്പ് ഗൈസ് വെൽക്കം ബാക്ക് ടു മാനർ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുഷാഗിരി പറഞ്ഞ സ്ഥലത്ത് വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്. അവിടെ എന്താ പ്രത്യേകത 4 വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ നല്ല ബാക്ക്ഗ്രൗണ്ട് കണ്ട് നല്ല സീനറിയാണ്. അതുപോലെ നമുക്ക് അവിടെ കണ്ടോ ഒരു അടിപൊളി അതിൻ്റെ മേലിൽ നിന്ന് കയറിയാണ് ഫോട്ടോ ഒക്കെ എടുക്കാൻ ചെറിയതുണ്ട്. ഒരു ചലഞ്ച് പോലെയാണ്, എന്നാലും സംഭവം നല്ല രസമുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ നിങ്ങൾ കാണുന്നുണ്ടോ എനിക്ക് കറക്റ്റ് അറിയില്ല. കണ്ടോ അവിടെ ഉണ്ട് സംഭവം വന്ന്. അപ്പോൾ ഗൈസ് നമ്മൾ അതാണ് ഇന്ന് കാണാൻ പോകുന്നത്. അപ്പം വീട്ടിലേക്ക് കിടക്കാല്ലേ. അപ്പോൾ ടിക്കറ്റിൻ്റെ വില എത്ര വെച്ച് കഴിഞ്ഞാൽ 30 രൂപയാണ് ഒരാൾക്ക്. ഞങ്ങൾ 2 പേരുണ്ട്. അപ്പോൾ 60 രൂപയായി. അതേപോലെ തന്നെ ക്യാമറക്ക് 40 രൂപയാണ് ഉള്ളിൽ കയറാൻ. അപ്പോൾ എന്തായാലും നമ്മൾ അടിപൊളി ഷോട്ടൊക്കെ ഇവിടെ നിർത്തി നിങ്ങൾ കാണിച്ചിരുന്നതാണ്. അതുപോലെ 4 വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ 3 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റില്ല. എന്തായാലും രസം ഉണ്ടാവും നോക്കിയിരുന്നേ ഉള്ളിൽ പോയിട്ട് നമുക്ക് അഭിപ്രായം നോക്കാം. ഓക്കെ, അപ്പം വീട്ടിലേക്ക് കിടക്കാം. ഗൈസ് ഞങ്ങളിപ്പോൾ ഒരു കാറ്റഗറി കണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ് ഇവിടെ കണ്ടിരിക്കുന്നത് ഫോറസ്റ്റിൻ്റെ ഫുൾ ഫോം അറിയാത്തവർക്ക് കേട്ടോ. ഫോറസ്റ്റിൻ്റെ ഫുൾ ഫോം ഇപ്പോൾ വലിയൊരു കയറ്റാണ് അവിടെ. നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, പക്ഷേ നല്ല കയറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും കയറി കൊണ്ടിരിക്കണം. ഇവിടെ 4 എണ്ണം ഉണ്ടെന്നാണ് വെള്ളച്ചാട്ടം. ആദ്യത്തെത്തിയതാണ് അങ്ങനെ. ഇവിടെ എന്തൊക്കെയോ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വെള്ളച്ചാട്ടത്തേക്ക് എത്തിയത് അവിടെ കണ്ടിട്ട് എന്തൊക്കെയോ വെള്ളച്ചാട്ടം. അപ്പോൾ ഞാൻ അവിടുത്തെ വിഷയം കാണിച്ചു തരാം. ഓക്കെ, ഗൈസ് ഇതാണ് കേട്ടോ ഒന്നാമത്തെ വെള്ളച്ചാട്ടം. കണ്ടോ വലിയ വെള്ളച്ചാട്ടമാണ്. കണ്ടോണ്ടേ കണ്ടോ അത്യാവശ്യം നല്ല വലിയ വെള്ളച്ചാട്ടമാണ്. ചെക്കൻ ഇവിടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. കണ്ടോ എല്ലാവരും കുളിക്കാനൊക്കെ പറ്റുള്ളൂ ഇവിടെ. ആരും കുളിക്കണമെന്നില്ല, എന്നാലും കൈയും കാലൊക്കെ ഒക്കെ ഉണ്ട്, ഫോട്ടോ ഒക്കെ ഉണ്ട്. അതേപോലെ കണ്ടോ നല്ല അടിപൊളി പ്ലേസാണ്. ഇത് കുഴപ്പമില്ല. കണ്ടോ ഫോട്ടോ എടുക്കാൻ അടിപൊളി സർവീസാണ്. ഇത് ഒന്നാമത്തെ. ഇനി രണ്ടാമത്തേക്കാണ് അടുത്ത പോണേ. ഇവിടെ ഒരു കുട്ടിക്കാരുണ്ട്. ടടാ നമ്മളെ ചെറുക്കത അങ്ങോട്ട് ഇറങ്ങിപ്പോവുകയാണ്. അവിടെ ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോണപ്പോൾ അത്യാവശ്യം നല്ല വലിയ പാറയാണ്. അവിടെ വെള്ളം അങ്ങ് ചാടി വരുന്നുണ്ട്. നല്ല രസക്കാരം അവിടെ നിന്ന് വീടാൻ ഞാനല്ലേ. അപ്പം ഇനി അടുത്ത വെള്ളച്ചാട്ടത്തേക്ക് പോകുമല്ലേ നമുക്ക്. സെക്കൻഡ് വെള്ളച്ചാട്ടത്തേക്ക് പോകാൻ കേട്ടോ. മയവീച്ചൽ എന്നൊക്കെ പേരേൻ്റെ വാട്ടർഫാൾ. അപ്പം മയവീച്ചൽ വെള്ളച്ചാട്ടത്തിലേക്ക് കിടക്കാം ഇനി നമുക്ക്. അപ്പം അടക്ക് പടി കയറണം. എത്ര കാറുണ്ടാവും അല്ലേ. ഒരു ചെറിയ കുട്ടിക്ക് വടി കൊത്തിയാണ് കിടക്കണേ. മനോ ഇവിടെ മയവീച്ചൽ ഉണ്ടാവുമല്ലോ. മയവീച്ചൽ അതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. അപ്പോൾ അതാ ഇവിടെ എന്താ എന്ത് വേറെന്ത് നിർദ്ദേശം. സെക്കൻഡും തേർഡ്ക്ക് 1 കിലോമീറ്റർ. ഇപ്പം 500 മീറ്റർ നടക്കണ്ടെങ്കിൽ ഉണ്ടോ. ഗൈസ് തുടങ്ങിയത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും ഭയങ്കര സംഭവം കേട്ടോ. കണ്ടോ തുടങ്ങിയപ്പോൾ എൻ്റെ ഫേസ് വേറൊരു പോലെയായിരുന്നു. കണ്ടില്ലേ ഇപ്പം എങ്ങനെയായിട്ടുണ്ട്. നല്ല റിസർച്ച് വിളിച്ച് നല്ലൊരു കയറ്റുണ്ടായിരുന്നു. 500 മീറ്റർ കയറാം. ഇപ്പം കുഴങ്ങി, നല്ല കുഴങ്ങി, ശ്വാസം കിട്ടാത്തൊരവസ്ഥ. രണ്ടാമത്തേക്ക് എത്തിയപ്പോൾ ഇനി 1 കിലോമീറ്റർ 1 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയും പോകാണ്ട് ഞാൻ നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ വിഷ്വൽസ് എടുക്കും.
അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എൻഡ് ചെയ്യും. ഓക്കെ, രണ്ടാമത്തേക്ക് എത്തിക്കണേ, അവിടെ നമുക്ക് എൻഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ, നമ്മളെ കാണാത്തതുകൊണ്ട് നമ്മളെ സുഹൃത്ത് തിരഞ്ഞു തന്നിട്ടുണ്ട് രണ്ടാമത്തെ തീന്ന്. അതൊക്കെ കയറിയിരുന്നു കേട്ടോ. ആകെ കുഴങ്ങി സംഭവം സെറ്റായി വരുന്നുണ്ട്. എന്താ റിയാക്ഷൻ നോക്കാം നമുക്ക്. അവൻ്റെ മനോ എങ്ങണ്ട ഇനി കുഴങ്ങിയോ? എന്താ അടിപൊളി ഇത് നോക്കി ജി. എൻ്റെ മേത്തുനിന്ന് ഒറ്റ വസർപ്പാണ് കൈസ്. ഇത് കണ്ടിച്ച് ആകെ വസർത്ത് വിളിച്ചു ഞാൻ പോയി. അപ്പോൾ നമ്മൾ അയ്യൻ സാഹിബ് പോയി ഒക്കെ സെറ്റാക്കി വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒന്ന് അവൻ്റെ അടുത്ത് ക്യാമറ കൈമാറാണ്. അപ്പോൾ എന്തായാലും അവൻ വിഷ്വൽസ് എടുത്ത് വരും. പറയുമോ? അവൻ പറയില്ല. അപ്പോൾ എന്തായാലും വിഷ്വൽസ് കാണിച്ചു കേട്ടോ. അത് നടക്കുള്ളൂ. എന്നെക്കൂടെ ഇവിടെ നടക്കാൻ വയ്ക്കൂല. ഓക്കെ, എനിക്ക് പറ്റണമെങ്കിൽ പറയട്ടോ.